കഴിഞ്ഞ 2011 December 17 കഥകളിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകതയുള്ള ഒരു ദിവസമായിരുന്നു. ഫേസ്ബുക്ക് എന്ന ആധുനിക സോഷ്യൽ നെറ്റ്വർക്കിംഗ് കൂട്ടായ്മയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നു വന്ന ഒരു സംഘം കഥകളി പ്രേമികളുടെ ഒത്തുചേരലും കേളീരവം എന്ന നാമകരണം ചെയ്യപ്പെട്ട ആ സംഘടനയുടെ ഉദ്ഘാടനവും അന്നേ ദിവസം നടന്നു. ഫേസ്ബുക്കിലെ കഥകളി ഗ്രൂപ്പിൽ നടന്ന വിവിധ ചർച്ചകളിലെ ആശയങ്ങളുടെ സംഘടിത രൂപം കഥകളിയെ സാമൂഹ്യപരമായ ഒരു കണ്ണിലൂടെ നോക്കാനുള്ള ശക്തമായ ശ്രമം ലക്ഷ്യം വയ്ക്കുന്നു. കഥകളിയെ സമൂഹവുമായി കൂടുതൽ ശക്തിയോടെ ഇഴുക്കിച്ചേർക്കുക, കഥകളി കലാകാരൻ്റെ രക്ഷാകർത്തൃത്വം സഹൃദയ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമായി ഏറ്റെടുക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ ആരംഭിച്ചിട്ടുള്ള കേളീരവം ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ അതിഗംഭീരമായി തന്നെ ഉദ്ഘാടന ദിവസം സമ്മേളിച്ചു. പത്മഭൂഷൺ കലാമണ്ഡലം രാമൻകുട്ടി നായർ, പത്മഭൂഷൺ മടവൂർ വാസുദേവൻ നായർ, കലാമണ്ഡലം മുൻ വൈസ് ചാൻസലർ ഡോക്ടർ KG പൗലോസ് തുടങ്ങിയവരുടെ പ്രൗഢ സാന്നിധ്യത്താൽ ശ്രദ്ധേയമായി ഉദ്ഘാടന സമ്മേളനം. കലാനിലയം രാജീവൻ്റെ പ്രാർത്ഥനയോടെ ഉദ്ഘാടന സമ്മേളനം ആരംഭിച്ചു. കേളീരവം ജനറൽ സെക്രട്ടറി മനോജ് നായർ സ്വാഗതം ആശംസിച്ചു. കേളീരവം എന്ന സംഘടന രൂപീകരിച്ചത് ഒരു വിപുലമായ ഇന്റർനെറ്റ് ഫേസ്ബുക്ക് കൂട്ടായ്മയിലൂടെയാണ്. ഈ ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ ഒരു 1500-300 പേരുള്ള ഒരു വലിയ ബൃഹത്തായ ആഗോള സാന്നിധ്യമുള്ള ഒരു സംഘടനയാണ്, ഒരു ഗ്രൂപ്പാണ് ഫേസ്ബുക്കിലെ. ഫേസ്ബുക്ക് കഥകളി ഗ്രൂപ്പ് സ്ഥാപകനും കേളീരവം പ്രസിഡന്റുമായ സേതുനാഥ് ഉണ്ണികൃഷ്ണൻ നായർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായി. പ്രസംഗത്തിൽ അദ്ദേഹം കേളീരവത്തിൻ്റെ സുപ്രധാന ലക്ഷ്യങ്ങൾ വിശദീകരിച്ചു. കലാകാരന്മാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുക എന്ന മറ്റൊരു പരമപ്രധാനമായ ലക്ഷ്യവും കേളീരവം വരുന്ന സാമ്പത്തിക വർഷത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നു. വൈവിധ്യമുള്ള അരങ്ങുകൾ
അത് പ്രധാന ലക്ഷ്യമാണ്. തെക്ക് വടക്ക് സമ്പ്രദായ ഭേദമില്ലാതെ, ദേശഭേദമില്ലാതെ, പ്രാദേശിക പരിഗണനകൾക്ക് അതീതമായിട്ട് എങ്ങനെ കഥകളി അരങ്ങുകൾ ഒരുക്കുവാൻ കഴിയും? മുഖ്യധാരയിൽ നിന്ന് അകറ്റി നിർത്തപ്പെടുന്ന പ്രഗത്ഭരായ നടന്മാരെയും പ്രഗത്ഭരായ കലാകാരന്മാരെയും എങ്ങനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും? ഒരു വ്യക്തമായിട്ട് നിർവചിക്കപ്പെടാത്ത ഒരു വിവേചനം തീർച്ചയായിട്ടും എല്ലായിടത്തും വന്നിട്ട് ബോധപൂർവമല്ലാതെ തന്നെ വരുന്നതാവാം. അത്തരം വിവേചനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട്, ബോധപൂർവം തന്നെ ഒഴിവാക്കിക്കൊണ്ട്, വിവേചനമില്ലാതെ കൂടുതൽ കഥകളി കലാകാരന്മാരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യവും കേരളമാണ്. അധ്യക്ഷ പ്രസംഗത്തെ തുടർന്ന് കഥകളി രംഗത്തെ 7 വിഭാഗങ്ങളിലെ പ്രമുഖർ വിളക്കു തെളിയിച്ച് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പത്മഭൂഷൺ രാമൻകുട്ടി നായർ, പത്മഭൂഷൺ മടവൂർ വാസുദേവൻ നായർ, കഥകളി സംഗീത സമ്രാട്ട് കലാമണ്ഡലം ഗംഗാധരൻ, ചെണ്ടവിദഗ്ധൻ കുറൂർ വാസുദേവൻ നമ്പൂതിരി, മദ്ദളം കലാകാരൻ സദനം ദേവത, അണിയറ കലാകാരൻ അപ്പുണ്ണിത്തരകൻ, ചുട്ടി കലാകാരൻ കലാമണ്ഡലം സതീശൻ എന്നിവരാണ് വിളക്കു തെളിയിച്ചത്. പത്മഭൂഷൺ രാമൻകുട്ടി നായരുടെ അനുഗ്രഹ പ്രഭാഷണത്തിൽ നിന്ന് ദൈവമെന്നുള്ളിൽ കരുതിയിടേണം എപ്പോഴും, ഒരു കാരുണ്യമുണ്ടെങ്കിൽ വരും എല്ലാ ഗുണങ്ങളും. ഗുരുനാഥ, മാന്യ സദസ്സിന് നമസ്കാരം. എനിക്ക് അധികമൊന്നും പറയാനില്ല. ഇത്തരത്തിൽ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാൻ ഉള്ള സംരംഭം വളരെ ശ്ലാഘനീയമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. കലാകാരന്മാർ എന്തിനാണ് എന്ന ഒരു ചോദ്യം കിടക്കേണ്ടവിടെ. രാഷ്ട്രീയക്കാർ, സാഹിത്യകാരന്മാർ, അവരെയൊക്കെ താഴെ വേണമെങ്കിൽ കലാകാരനെ കണക്കാക്കാം എന്നൊന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് തെറ്റാണ്, അതങ്ങനെയുണ്ടത്. കല ഉണ്ടെങ്കിൽ ജനങ്ങൾക്ക് ആഹ്ലാദം വരും, മനസ്സിന് ഉന്മേഷം വരണമെങ്കിൽ കല ഉണ്ടാവണം. ഈ വല്ല സമയത്തും മാനസികമായിട്ട് ദുഃഖവും സങ്കടമൊക്കെ വരികയാണെങ്കിൽ ഒരു കലാപരിപാടി കാണാൻ സാധിച്ചാൽ അതൊക്കെയാണ് പക്കും. സാധാരണ ജനങ്ങളുടെ സമ്പ്രദായമാണ്. അപ്പം ഈ അതുകൊണ്ട് കലാകാരനെ മറക്കരുത്, കലാകാരനെ പ്രോത്സാഹിപ്പിക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ എനിക്ക് പ്രസംഗിക്കാൻ അറിയില്ല, പ്രസംഗിക്കാൻ പറ്റില്ല. എൻ്റെ ഉള്ളിലുള്ള അഭിപ്രായം ഞാൻ പറഞ്ഞുകൊണ്ട് മാത്രം. നിങ്ങൾക്ക് നമസ്കാരം. പത്മഭൂഷൺ മടവൂർ വാസുദേവൻ നായരുടെ അനുഗ്രഹ പ്രഭാഷണത്തിൽ നിന്ന് മറ്റ് വേദിയിലുള്ള മഹൻ വ്യക്തികളെ, സദസ്സിലുള്ള മഹാ മനസ്കരായ കലാസ്നേഹികളെ, സഹോദരി സഹോദരന്മാരെ, ഈ കേളീരവം എന്ന ഈയൊരു സംഘടനയ്ക്ക് രൂപം കൊടുത്ത, അതിനെ പരിശ്രമിച്ച, അതിൻ്റെ സംഘാടകരോട് ഉള്ള
അതീതവുമായ സ്നേഹവും നന്ദിയും ആദ്യമേ അറിയിച്ചു കൊള്ളട്ടെ. കഥകളി എന്ന ഈ പ്രസ്ഥാനത്തിന് ഇവരുടെ ഇന്നത്തെ ഒരു സംരംഭരൂപം അറിഞ്ഞിടത്തോളം വളരെ വളരെ ഗുണകരമാണ്. കലയ്ക്കും കലാകാരന്മാർക്കും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. ഏതായാലും ഈ സംരംഭം ഉത്തരോത്തരം വിജയപ്രദമായി നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം. കേളീരവൻ ജോയിന്റ് സെക്രട്ടറി രഞ്ജിനി നായർ നന്ദി ആശംസിച്ചതോടുകൂടി ഉദ്ഘാടന സമ്മേളനം അവസാനിച്ചു. ആദ്യമായി അഭിമന്ത്രിയായ കഥകളിയിലെ കുലപതികളായ പദ്മഭൂഷൺ ശ്രീ രാമുണ്ടിയാശാനും പദ്മഭൂഷൺ ശ്രീ മണവൂരാശാനും കേളീരവത്തിൻ്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും നിസ്സീമമായ നന്ദി രേഖപ്പെടുത്തട്ടെ. പ്രായാധിക്യമേറെ ഉണ്ടായിട്ടും ഞങ്ങളുടെ ഒരു ഫോൺ കോളിൽ ഞങ്ങളുടെ ഈ ക്ഷണം സ്വീകരിച്ച് അതിനുശേഷം രാത്രി മുഴുവൻ നീണ്ടുനിന്ന കഥകളി അരങ്ങിന് വേദിയുണർന്നു. കേളി, പൗതിപ്പുറപ്പാട്, മേളപ്പദം എന്നിവ യഥാക്രമം ഉണ്ടായി. കേളിയിൽ നിന്ന് ചില ദൃശ്യങ്ങൾ. ഉദ്ഘാടനരാത്രിയിലെ പല തിരക്കുകൾക്കിടയിലും കേളീരവം പ്രസിഡന്റ് സേതുനാഥ് ഞങ്ങളോട് സംസാരിക്കാൻ സമയം കണ്ടെത്തി. അദ്ദേഹവുമായി അല്പനേരം ഇതാ. പ്രസിഡന്റ് സേതുനാഥ്, കഥകളി സംഘടനകൾ ധാരാളം കേരളത്തിനും അകത്തും പുറത്തുമുണ്ട്. കേളീരവം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഒരു പുതിയ സംഘടനയാണ്. എങ്ങനെയാണ് അത് മറ്റു സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമാകാൻ ശ്രമിക്കുന്നത്? കേളീരവത്തിൻ്റെ സംഘടനയുടെ ഘടന തന്നെ മറ്റുള്ള സംഘടനകളിൽ നിന്ന് വിഭിന്നമാണ്. സാധാരണഗതിയിൽ ഒരു സ്ഥലത്തുള്ള ഏതാനും വ്യക്തികൾ ചേർന്നുകൊണ്ട് പ്രാദേശികമായ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി വളരെ കൺവെൻഷനലായിട്ട് വളരെ പരമ്പരാഗതമായിട്ട് ഉള്ള കുറേയധികം മാനദണ്ഡങ്ങൾ നിലനിർത്തിയാണ് സാധാരണഗതിയിൽ കഥകളി സംഘടനകൾ ഉണ്ടാവാറ്, കഥകളി ക്ലബ്ബുകൾ മറ്റുമുണ്ടാവാറ്. അതിൽ നിന്ന് വിഭിന്നമായി സംഘടനയ്ക്ക് മുമ്പേ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടു. അതും ആഗോളതലത്തിൽ, ഓൺലൈൻ തലത്തിൽ, ഇൻ്റർനെറ്റിലൂടെയും അങ്ങനെയുള്ള ഓൺലൈൻ മീഡിയകളിലൂടെയും സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിലൂടെയും മറ്റും മീഡിയകളിലൂടെയും വന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ കുറേ ആശയങ്ങളാണ് ആദ്യം ഉരുത്തിരിഞ്ഞു വന്നത്. അത് നേരെ ഒരു സംഘടന രൂപീകരിക്കാൻ ലക്ഷ്യത്തിലായിരുന്നില്ല. പകരം കഥകളിക്ക് എന്തെല്ലാം പരിഷ്കാരങ്ങളാണ് ആവശ്യം, എങ്ങനെ വ്യത്യസ്തമായൊരു കഥകളി ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ആ കഥകളി എങ്ങനെയാണ് സംഘടിപ്പിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് ആദ്യം ഉരുത്തിരിഞ്ഞു വന്നത്. ആ ചർച്ചകളിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ആശയങ്ങൾ നടപ്പിലാക്കാൻ ഒരു സംഘടന അത്യാവശ്യമാണെന്ന് തോന്നിയപ്പോൾ മാത്രമാണ് സംഘടനയുടെ ഘടനയിലേക്ക് അത് എത്തിച്ചേരുകയുണ്ടായത്. അപ്പോൾ ഇത് എന്തുകൊണ്ട് വിഭിന്നമാണ്? ഒന്ന്, പങ്കാളിത്തത്തിൻ്റെ കാര്യത്തിൽ എല്ലാ ഭൂഖണ്ഡങ്ങളിലുമുള്ള കഥകളി പ്രേമികൾ ഒന്നിച്ചു ചേർന്നുള്ളൊരു കൂട്ടായ്മ. ഒന്ന്, രണ്ട്, കാല ദേശഭേദമന്യേ അല്ലെങ്കിൽ സമ്പ്രദായത്തിൻ്റെ കിഴക്കൻ വടക്കൻ സമ്പ്രദായങ്ങളിൽ ഉള്ള വിവേചനം എല്ലാ കഥകളി ക്ലബുകളിലുമുണ്ട്. അത് ബോധപൂർവ്വം ആരും വരുത്തുന്നതല്ല. ഓരോരുത്തരുടെ ഒരു ഒരുപിടി ആൾക്കാർ ചേർന്ന് ഒരു പ്രാദേശിക തലത്തിൽ ഒത്തുചേരുമ്പോൾ ഉണ്ടാകുന്ന ബോധപൂർവ്വം അല്ലാത്ത ഒരു ശ്രമം തന്നെയാവാം. അതാത് ദേശങ്ങളിലുള്ളവർക്ക് പോലും സാധ്യതകൾ തുറന്നു കിട്ടാതെ വരിക, അല്ലെങ്കിൽ ഒരു പ്രത്യേക ദേശത്തെ മാത്രം ലക്ഷ്യമാക്കിയിട്ട് ഒരു
ഉള്ള കലാകാരന്മാരെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് കഥകളി നടത്തുക, ഇതൊക്കെ സാധാരണയായി കണ്ടുവരുന്നതാണ്. അതിൽ നിന്ന് വിഭിന്നമായി ചിന്തിക്കുക എന്നത് തന്നെയാണ് കേളീരവത്തിൻ്റെ ഉദ്ദേശം. അത് ഉദ്ഘാടന കളിയിലൂടെ തന്നെ കേളീരവം തെളിയിച്ചു. തെക്കു നിന്നുള്ളവരെ വടക്കോട്ടും, വടക്കു നിന്നുള്ളവരെ തെക്കോട്ടും കൊണ്ടുവരിക. കേരളത്തിൻ്റെ മധ്യത്തിലായതുകൊണ്ട് എറണാകുളത്ത് വേദി കണ്ടെത്തി, അവിടെ നിന്ന് തുടക്കം കുറിക്കുന്നു. ഇത് തുടരും, അതാണ് കേളീരവത്തിൻ്റെ പ്രധാന വിശേഷം സവിശേഷം. മേളപ്പദത്തിൽ നിന്ന് ചില ദൃശ്യങ്ങൾ. Thank you.
കേളീരവത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയ മനോജ് നായർ നമ്മോടൊപ്പം ഉണ്ട്. മനോജിനോട് ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇന്നത്തെ പുതിയ തലമുറ പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ സ്വാധീനത്തിൽ ഉള്ളവരാണല്ലോ. അപ്പോൾ ആ പുതിയ തലമുറ എങ്ങനെയാണ് കഥകളി പോലെയുള്ളൊരു കലയിലേക്ക് ആകർഷിക്കുക? കേളീരവം എങ്ങനെയാണ് ഈ ചലഞ്ചിനെ ഫേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? കേളീരവം തന്നെ ഒരു യങ് ജനറേഷൻ്റെ കൂട്ടായ്മയാണ്. അത് സത്യത്തിൽ ആഗോളതലത്തിലുള്ള എല്ലാ യങ് ജനറേഷൻ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മീഡിയയാണ് ഇന്റർനെറ്റ്. ഇന്റർനെറ്റിലെ ഏറ്റവും വളരെ ഭംഗിയായി ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ് ഫേസ്ബുക്ക്. അപ്പോൾ ഫേസ്ബുക്കിലെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഫേസ്ബുക്കിൽ ഉപയോഗിക്കുന്നത് യങ് ജനറേഷനാണ്. ഇന്റർനെറ്റിൻ്റെ ഏറ്റവും വലിയ ഗുണം നമുക്കാണ് ഏറ്റവും കൂടുതൽ ലഭിച്ചിട്ടുള്ളത്. ഈവൻ ഇന്ത്യൻ കൾച്ചറിന് മാത്രമല്ല, ഇന്ത്യൻ്റെ ഒരുപടി ഇന്ത്യ സംസ്കാരങ്ങൾ ഈവൻ ആർട്ട് ഫോമുകൾ ഇന്റർനാഷണൽ എക്ലൈം ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഇന്റർനാഷണൽ അവയർനെസ് ഉണ്ടാക്കാനും ഒരുപടി ഈ കേളീരവം കൊണ്ട് സോറി ഫേസ്ബുക്ക് കൊണ്ട് അല്ലെങ്കിൽ ഇന്റർനെറ്റ് കൊണ്ട് സാധ്യമായിട്ടുണ്ട്. ഇത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. ഇത് ഫേസ്ബുക്കിൻ്റെ ഒരു കൂട്ടായ്മയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു സംഘടനയായതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഒരുപടി കാര്യങ്ങൾ യങ് ജനറേഷന് വേണ്ടി ചെയ്യാൻ സാധിക്കും, യങ് ജനറേഷൻ അട്രാക്ട് ചെയ്തുകൊണ്ട് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഒരു ആദ്യത്തെ പടിയാണ് നമ്മൾ ഇതിൻ്റെ കഥകളിയെ കൂടുതൽ പോപ്പുലറൈസ് ചെയ്യാനുള്ള ഏറ്റവും വലിയ ദൗത്യമാണ് നമ്മൾ കേളീരവത്തിലൂടെ ആദ്യം എടുക്കുന്നത്. ഒരുപാട് സ്ഥലത്ത് കളികൾ നടത്തുക എന്നതല്ല മാത്രം നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം. അത് നടത്താൻ ഒരുപാട് കളിയോഗങ്ങളുണ്ട്. ഈ കളിയോഗങ്ങളുമായി നമ്മൾ ഒരുപക്ഷെ സഹകരിച്ചുകൊണ്ട് അവർക്ക് ഈ കൂടുതൽ പുതിയ ക്രൗഡിനെ എങ്ങനെ അട്രാക്ട് ചെയ്യാം എന്ന ഒരു ആശയം കൊണ്ടാണ് നമ്മൾ ഈ ജനമന്ദ്യത്തിലേക്ക് ഇറങ്ങുന്നത്. അതൊരു പക്ഷേ കോളേജുകൾ തരത്തിലാവാം, സ്കൂൾ തരത്തിലാവാം, എന്തിനും നമ്മുടെ ഹൗസിംഗ് കോളേജുകളിലാവാം, ഇതിലൊക്കെ വളരെ വളരെ ക്ലാസിഫൈ ചെയ്ത ഒരു മൊഡ്യൂൾ സിസ്റ്റത്തോടു കൂടിയിട്ട് നമ്മളതിനെ ഒരു ലെസ്ഡം ലെക്ചർ ഡെമോൺസ്ട്രേഷൻ അഥവാ സ്വോദാഹരണ പ്രഭാഷണങ്ങൾ നമ്മുടേതായ നിലയ്ക്ക് ക്ലാസിഫൈ ചെയ്തുകൊണ്ട് ഒരു ബ്രാൻഡോടുകൂടി ഇറക്കുകയാണ്. ആ ബ്രാൻഡോടുകൂടി ഇറക്കുന്നതിന് യഥാർത്ഥ ലക്ഷ്യം പുതിയ ജനറേഷൻ മാത്രമാണ്, യങ് ജനറേഷൻ മാത്രമാണ്. അതിന് യങ് ജനറേഷൻ അട്രാക്ട് ചെയ്യണമെങ്കിൽ കഥകളിയെ പലർക്കും ഒരുവിധം അറിയാത്തവരെയും അല്ലെങ്കിൽ ഈവൻ കുറച്ചൊക്കെ അറിയുന്നവരും അല്ലെങ്കിൽ ഈ ഒരു ജനറേഷന് ബോധവൽക്കരണം കൊടുക്കുക എന്നുള്ള ആദ്യത്തെ ലക്ഷ്യം. അതുകൂടാതെ അവർക്ക് എന്താണ് കഥകളി എന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. ബാക്കി അവർ കഥകളി കണ്ട് പരിശീലിക്കണം എന്നുള്ളതാണ്. ഒരു പ്രാവശ്യം കളി കാണുന്നവന് അല്ലെങ്കിൽ കളിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുന്നവന് തീർച്ചയായിട്ടും ഒരു കളി കാണാനുള്ള ആഗ്രഹം ഉണ്ടാവും. ആ ആഗ്രഹം ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അത് തീർച്ചയായിട്ടും സാധിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. അതിൻ്റെ ആദ്യത്തെ പടിയായിട്ട് നമ്മൾ പാലക്കാട് നടത്തുന്ന 19th ലോഞ്ച് ചെയ്യുന്ന കാഫി എന്ന പ്രോഗ്രാം, കഥകളി ഫോർ യൂത്ത് എന്ന ബ്രാൻഡിങ്ങിനോട് കൂടിയിട്ടാണ് നമ്മൾ നടത്തുന്നത്. ഇത് യുവ നടനായ കേറ്റുമാലൂർ കണ്ണ് സംഘവും പാലക്കാട് ഫൈൻ ആർട്സ് ഹാളിൽ 19th തിങ്കളാഴ്ച നടത്തുന്നുണ്ട്. 2.5 മണിക്കൂർ നേരമെങ്കിലും പ്യുവർലി അറ്റൻഡ് ചെയ്യുന്നത് മൊത്തം എഞ്ചിനീയറിംഗ് കോളേജിലെ സ്റ്റുഡൻസ് ആണ്. കളിയരങ്ങിലെ ആദ്യ കഥ
കോട്ടയത്തു തമ്പുരാന്റെ പ്രസിദ്ധ കഥയായ കല്യാണ സൗഗന്ധികമായിരുന്നു. സീതാസവിധത്തിലേക്ക് പോകുന്ന ഈ എനിക്ക് ഒരു വിശ്രമവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ മൈനാക പർവ്വതത്തെ താഴത്തേക്ക് താഴ്ത്തി യാത്ര തിരിച്ച ആ ജ്യേഷ്ഠന്റെ ഹനുമാന്റെ സഹോദരനായ ഭീമസേനനായ എനിക്കാണോ ദാഹവും വിശപ്പും എന്ന് മാത്രമല്ല, നിന്റെ ചടുലമായ ചാരു കടാക്ഷങ്ങൾ, നിന്റെ കണ്ണിന്റെ നോട്ടങ്ങൾ കൂടി എന്നോടൊപ്പം ഉള്ളപ്പോൾ എനിക്ക് മറ്റെന്ത് ബലമാണ്, എന്ത് സഹായമാണ് ആവശ്യമുള്ളത് എന്ന് തിരിച്ചാടാറുണ്ട്. ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് ചോദ്യങ്ങൾക്ക് ശേഷം പാഞ്ചാലി പിൻവലിയുന്നു. അതിനുശേഷം ഭീമസേനന്റെ വനത്തിലേക്കുള്ള പ്രവേശമാണ്. തുടർന്ന് ഭീമസേനൻ വനത്തിലൂടെയുള്ള യാത്രയാണ്. ഭീമന്റെ വനയാത്ര എന്നത് കുറച്ച് ദീർഘമായ ഒരാട്ടമാണ്. ഇവിടെ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ച പാഷാണപ്രകരാന്ത തുടങ്ങുന്ന രണ്ട് ശ്ലോകങ്ങൾ വിസ്തരിച്ച് ആടാറ് പതിവുണ്ട്. കാട്ടിലേക്ക് കടന്നു പോകുമ്പോൾ ഗന്ധമാതന പർവ്വതം കാണുന്നു. ചായില്യം മനയോല ആദിയായ വസ്തുക്കൾ താഴത്തേക്ക് പൊട്ടി ഒലിക്കുന്നത് കാണുന്നു. അപ്പുറത്തെ കലാമണ്ഡലം സോമൻ ഭീമനായും കേളീരവം മംഗമായ രോഷ്ണി പിള്ള പാഞ്ചാലിയായും ആദ്യ രംഗം ഭംഗിയാക്കി. Ah, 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 ah.
Yeah.
ഭീമസേനന്റെ ജ്യേഷ്ഠ സഹോദരനായ ഹനുമാനായി വേഷമിട്ടത് സദനം ഭാസിയായിരുന്നു. Thank you.
രണ്ടാമത്തെ കഥയായ രാവണ വിജയത്തിൽ ഇഞ്ചക്കാട് രാമചന്ദ്രൻ പിള്ള രാവണനായി വേഷമിട്ടു. ഏതാണ്ട് പകുതിയോളം എത്തിയ ഈ സ്ഥിതിയിൽ എന്ത് തോന്നുന്നു? എന്തൊക്കെയാണ് പ്രതീക്ഷകൾ? പ്രതീക്ഷകൾ ധാരാളമാണ്. പ്രതീക്ഷിക്കാൻ എല്ലാവർക്കും സാധിക്കും. അതിനേക്കാൾ ഏറെ ഇത് വളരെയധികം ഉത്തരവാദിത്വ ബോധം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ കേളീരവത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഇങ്ങനൊരു സംഘടനയുടെ ബീജാവാപം ചെയ്തപ്പോൾ തന്നെ സംശയദൃഷ്ടിയോടെ കണ്ട ഒരുപാട് ആൾക്കാരുണ്ട്. ആ സംശയദൃഷ്ടിയോടെ കണ്ട ആൾക്കാർ തന്നെ വീണ്ടും നമ്മോടൊപ്പം വന്ന് ചേരുന്ന കാഴ്ച നമ്മൾ പിന്നീട് കാണുകയാണ്. ഇത് നമ്മുടെ ഉത്തരവാദിത്വ ബോധം വർദ്ധിപ്പിക്കുക. ഇന്ന് ഗുരുക്കന്മാരും മുതിർന്ന കഥകളി ആസ്വാദകരുമെല്ലാം ഈ നമ്മളുടെ ഈ സംഘടനയുടെ ഒത്തൊരുമ കണ്ടിട്ട്, ഇതുവരെ കാണാത്ത ഒരുപിടി മനുഷ്യരുടെ ഒത്തൊരുമ, ഇന്നലെ മാത്രം നേരിട്ട് കണ്ട ഒരുപിടി മനുഷ്യരുടെ ഒത്തൊരുമ കണ്ട്, നമ്മളുടെ ആശയങ്ങൾ കണ്ട് പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുമ്പോൾ, അവരെ ആശംസിച്ച കാര്യങ്ങൾ ഓർക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വ ബോധം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. പ്രതീക്ഷകൾ നമുക്ക് ധാരാളമാണ്. നമുക്ക് എത്ര വേണേലും പ്രതീക്ഷിക്കാമല്ലോ. അതിനെ എങ്ങനെ വിഷ്വലൈസ് ചെയ്ത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാം എന്നുള്ള ആ ഒരു ഒരു ഇതിലേക്കാണ് നമ്മൾ ഇനി എത്തിച്ചേരേണ്ടത്. ഭാരിച്ച ചുമതലകളാണ് മുന്നിലുള്ളത്. അതിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതിൻ്റെ ഉത്തരവാദിത്വ ബോധം നമ്മളെ കൂടുതൽ എന്താ ഒരു ഒരു ഈ വല്ലാത്തൊരു എനർജിയിലേക്കാണ് നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നേരിട്ട് ആളുകൾ കാണുകയോട് ചെയ്തപ്പോൾ നമ്മൾ വേറൊരു കഥകളി നടത്തുക എന്നുള്ളതിനെ കവിഞ്ഞ് വ്യത്യസ്തമായ ഒരു കഥകളി നടത്തുക എന്നുള്ള ഇതാണ്. തീർച്ചയായിട്ടും പൊതുവേ കാണുന്ന ഒരു കഥ, സാധാരണ കഥകളി ആസ്വദന സംബന്ധിച്ച ഒരു സാധാരണ കഥകളിയായിരിക്കും. കേളീരവത്തിലെ ഓരോ അംഗത്തിനും അറിയാം ഇതൊരു സാധാരണ കഥകളിയായിരുന്നു. നമ്മളൊരു സ്വർണ്ണ സാക്ഷിതത്വമാണ്. ഇത് ഇതേ രീതിയിൽ തന്നെ നടത്തിക്കൊണ്ട് പോകുക. പിന്നെ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളായ കലാകാരന്മാർക്കുള്ള ക്ഷേമപ്രവർത്തനങ്ങൾ, കൂടുതൽ കഥകളി ആസ്വാദകരെ സൃഷ്ടിക്കുക, അതിലൂടെ കൂടുതൽ കഥകൾ നടന്നുകൊള്ളൂ എന്നുള്ള ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാനൊക്കെയുള്ള ഉത്തരവാദിത്വ ബോധം വർദ്ധിപ്പിക്കലാണ് ഇതിനകത്ത്. അപ്പോൾ ആ ഉത്തരവാദിത്വം ശരിക്കും നിറവേറ്റാനും ലക്ഷ്യപ്രാപ്തിയിലെത്താനും അതിൽ കവിഞ്ഞ ലക്ഷ്യങ്ങളിലെത്താനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ നന്ദി. ദുര്യോധന വധമായിരുന്നു മൂന്നാമത്തെ കഥ. രൗദ്രഭീമന്റെ കോപതാപങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഉദ്ഘാടന സമ്മേളനത്തിലെ കളിയിറങ്ങിന് ധനാശിയായി. പക്ഷേ കേളീരവത്തിൻ്റെ പ്രയാണം തുടങ്ങിയിട്ടേയുള്ളൂ. കേരളത്തിൻ്റെ സ്വന്തം കലാരൂപമായ കഥകളിയുടെ ശബ്ദം ലോകം മുഴുവൻ പ്രചണ്ഡ ഗാംഭീര്യത്തോടെ മുഴക്കാൻ കേളീരവത്തിന് സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.